Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫോണിൻ്റെ അൺബോക്സിംഗ് ആണ്. ഏറ്റവും പുതിയൊരു ഫോണിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ആ ഫോണിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്തൊക്കെയാണെന്നും ആ ഫോണിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് എങ്ങനെയൊക്കെയാണെന്നുമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതേത് ഫോണാണെന്നും നമുക്ക് നോക്കാം. അതിനു മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നമുക്ക് അൺബോക്സിംഗിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഫോണ് അസൂസിൻ്റെ സെൻഫോൺ മാക്സ് പ്രോ M2 എന്ന ഫോണാണ്. എന്തുകൊണ്ടും അസൂസിൻ്റെ ഇതിൻ്റെ ആദ്യത്തെ വേർഷനായിരുന്ന നല്ലൊരു ഫാസ്റ്റ് സെയിലിംഗ് ഫോണായിരുന്നു അസൂസ് സെൻഫോൺ മാക്സ് പ്രോ M1. അതിൻ്റെ സക്സസ്സിന് ശേഷം M2 അസൂസ് ഇറക്കുകയാണ്. അപ്പോൾ നമുക്ക് അസൂസ് സെൻഫോൺ മാക്സ് പ്രോ M2ൻ്റെയും സ്പെസിഫിക്കേഷനും ഫസ്റ്റ് ലുക്ക് റിവ്യൂ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഈ അസൂസിൻ്റെ ഫുൾ റിവ്യൂ ഞാൻ എന്തായാലും ഒരാഴ്ച ഉപയോഗിച്ചതിന് ശേഷം നല്ലൊരു റിവ്യൂ അതിന് ശേഷം നമ്മൾ ഇടുന്നതായിരിക്കും. ക്യാമറ റിവ്യൂ ഒക്കെ ഇതിന് ശേഷം വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ അൺബോക്സിങ്ങും എൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് റിവ്യൂ നോക്കാം. ഗൈസ്, നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ അസൂസ് സെൻഫോൺ മാക്സ് പ്രോ M2 എന്ന ഫോൺ. ഇതിൽ എൻ്റെ ഇരിക്കുന്നത് 4GB വേരിയൻറ്റ്, 64GB ഇൻറ്റേർണൽ സ്റ്റോറേജ് ഉള്ള വേരിയൻ്റാണ് എൻ്റെ ഉള്ളത്. 3 വേരിയൻറ്റുകളാണ് ഇറങ്ങിയിട്ടുള്ളത്: 3GB, 4GB, 6GB. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് നേരത്തെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നോക്കാൻ അറിയാൻ കഴിയും. എന്നാലും നമുക്ക് ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യാണ്. വി ഫോട്ടോ എന്നാണ് ആദ്യം എഴുതിയിരിക്കുന്ന സംഭവത്തിൽ കാണുന്നത്. അത് തുറക്കുമ്പോൾ ഒരു കവറാണ്. ഇതിനകത്ത് എന്താണെന്ന് നോക്കാം. ഇതിനകത്ത് ഒരു പൗച്ചുണ്ട്. എല്ലാ ഫോണുകളിലും കിട്ടുന്ന പോലത്തെ ഉള്ള പൗച്ച്. ഒരു പൗച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു വാറണ്ടി കാർഡ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് യൂസർ ഗൈഡ് കിട്ടുന്നുണ്ട്. ഇത്രയാണ് ഇതിനകത്ത് ഉള്ളത്. പിന്നെ സിം ടൂൾ കിട്ടുന്നു, സിം ഇൻജക്ടറും നമുക്ക് കിട്ടുന്നുണ്ട്. അതിനുശേഷം കാണുന്നത് നമ്മുടെ ഫോൺ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമുക്ക് ആ ഫോൺ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ബാക്കി എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം ബോക്സിനകത്ത്. വേറെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാർജർ തന്നെയാണ് ഇതിനകത്തുള്ളത്. ഒരു ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി എന്തായാലും ഇല്ല. അല്ലെങ്കിൽ നമുക്ക് 2 ആമ്പിൻ്റെ ഒരു ചാർജറാണ്. ഒരു സാമാന്യം ഭേദപ്പെട്ട ഒരു ചാർജിങ് സ്പീഡ് കിട്ടുമെന്ന് കരുതുന്നു. 5000 മെഗാപിക്സൽ ബാറ്ററി ആയതുകൊണ്ട് നമുക്കത് എത്രത്തോളം വരുമെന്ന് നമുക്ക് യൂസ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. നമുക്ക് ഫോണൊന്ന് എടുക്കാം. ഇതാണ് നമ്മുടെ ഫോൺ. അസൂസ് സെൻഫോൺ മാക്സ് പ്രോ M2. ഇതാണ് നമ്മുടെ ഫോണിൻ്റെ ബാക്കിയാണ് നോക്കാം. ബാക്കിലെ ക്യാമറ വരുന്നുണ്ട്. 12 മെഗാപിക്സലിൻ്റെയും 5 മെഗാപിക്സലിൻ്റെയും 2 ഡുവൽ ക്യാമറയും ഫ്ലാഷ് ഇവിടെ വരുന്നുണ്ട്. ഫിംഗർ പ്രിൻറ്റ് സെൻസർ ഇവിടെ വരുന്നുണ്ട്. ഫിംഗർ പ്രിൻറ്റ് സെൻസർ ഇവിടെ ബാക്കിലായിട്ടാണ് വരുന്നത്. അത് നല്ലൊരു പൊസിഷനിലാണ് ഫിംഗർ പ്രിൻറ്റ് സെൻസർ. നല്ല കൈ പെട്ടെന്ന് തന്നെ എത്തുന്ന ഒരു പൊസിഷനിൽ നല്ലൊരു ഫിംഗർ പ്രിൻറ്റ് സെൻസർ വരുന്നുണ്ട്. ഈ ഫോണിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെയാണ് വോളിയം കീയും അതുപോലെ തന്നെ നമ്മുടെ പവർ ഓഫ് ബട്ടണും ഓൺ ഓഫ് ബട്ടണും ഉള്ളത്. ഇതിൻ്റെ മുകളിലായിട്ടൊരു നോയിസ് ക്യാൻസലേഷൻ മൈക്കുണ്ട്.
അതുപോലെ തന്നെ താഴെയായിട്ടാണ് ചാർജിങ് പോർട്ട്, ഹെഡ്ഫോൺ ജാക്ക്, സ്പീക്കറൊക്കെ താഴെയാണ് വരുന്നത്. ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ സിം ട്രേ ഉള്ളത്. നമുക്ക് ആ സിം ഒന്ന് ട്രേ ഒന്ന് ഇൻജെക്റ്റ് ചെയ്ത് നോക്കാം. സിം ട്രേ ഇൻജെക്റ്റ് ചെയ്ത് അതിൽ തന്നെ നമുക്ക് SD കാർഡും കൂടി ഇടാൻ പറ്റുന്ന ഒരു സിം ട്രേ ആണ്, ഒന്നിച്ചിടാനായിട്ട് കഴിയുന്ന ഒരു സിം ട്രേ ആണ് ഉള്ളത്. എന്തായാലും നമുക്ക് നമ്മുടെ ഫോണൊന്ന് ബൂട്ട് ചെയ്യാം. ഫോൺ ബൂട്ടായി തുടങ്ങി. അങ്ങനെ നമ്മുടെ ഫോണ് ബൂട്ടായി. ഇത് നമുക്കൊരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് ഫീലാണ്. സ്റ്റോക്ക് ആൻഡ്രോയിഡ് ആണ് Asus Zenfone Max Pro M2. അതുകൊണ്ട് വേണ്ടാത്ത ആപ്ലിക്കേഷൻ, അൺവാണ്ടഡ് ആപ്ലിക്കേഷൻസ് ഒന്നും ഇതിനകത്തില്ല. നമുക്ക് ഗാലറി പോലും ഇതിനകത്ത് വന്നിട്ടില്ല. ആൻഡ്രോയിഡ് ഓറിയോ വേർഷനാണ് ഇതിനകത്ത് വരുന്നത്. ഫിംഗർ പ്രിന്റിന്റെ സ്പീഡ് നോക്കാം. നമുക്ക് അര സെക്കൻഡ് പോലും എടുക്കാതെ ഓണായി വരുന്നുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ ഫോൺ. അതിൻ്റെ ക്യാമറ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ക്യാമറയൊക്കെ നല്ല ക്വാളിറ്റി, നമ്മൾ 13 മെഗാപിക്സലൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷെ അതിനേക്കാൾ നല്ല ക്വാളിറ്റി ഇങ്ങനെ നൽകുന്നു. ഇതിൻ്റെ ക്യാമറയുടെ ക്വാളിറ്റി നല്ല അപാരം ക്വാളിറ്റി തന്നെയാണ് ക്യാമറയ്ക്ക് Asus നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പിക്ചേഴ്സ് നമുക്കൊന്ന് കാണാം. ആകെ ഫേസ്ബുക്ക്, മെസ്സഞ്ചർ, ഇൻസ്റ്റഗ്രാം, ആകെ ഈ 3 ആപ്ലിക്കേഷനാണ് ഇതിൽ ഇൻവോൾവ് ആയിട്ട് ഉള്ളത്. അല്ലാതെ വേറെ ഒരു ആപ്ലിക്കേഷനും ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ട് ഇല്ല. ഇത്രയാണ് അൺബോക്സിംഗ് ആയിട്ട് പറയാനുള്ളത്. ഒരു അടിപൊളി നോച്ചൊക്കെ ഉണ്ടോ, നോച്ചൊക്കെ ഒരു വലിയൊരു വൃത്തികേടില്ല. എനിക്ക് സാധാരണ നോച്ച് ഇഷ്ടമില്ലാത്തതാണ്, പക്ഷെ വലിയൊരു വൃത്തികേടില്ലാത്ത ഒരു നോച്ച് തന്നെ ആണെന്ന് നമുക്കിത് പറയാൻ കഴിയും. നമുക്കൊരു ഇതിൻ്റെ കവറൊന്നും ഇട്ട് അതിൻ്റെ സംഭവം എങ്ങനെയാണെന്ന് നോക്കാം. ലുക്ക് കവർ ഇടുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ലൊരു ആ ലുക്ക് തന്നെ നമുക്ക് ഈ കവർ ഇടുമ്പോൾ നമുക്ക് നിലനിർത്താനായിട്ട് കഴിയുന്നുണ്ട്. എന്തുകൊണ്ടും നല്ലൊരു ഫസ്റ്റ് ലുക്കിങ്ങിൽ നല്ലൊരു ഫോണാണ്. Asus M1 നിന്ന് M2 വരുമ്പോൾ എന്തുകൊണ്ടും നല്ലൊരു അപ്ഗ്രേഡേഷൻ ഫോണിൻ്റെ കാര്യത്തിൽ, ക്യാമറയുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഡിസൈനിൻ്റെ കാര്യത്തിലടക്കം Asus കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പ്രധാനപ്പെട്ട വേറൊരു കാര്യം പറയാനുള്ളത് ഇതിൻ്റെ സ്ക്രീനാണ്. സ്ക്രീൻ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 6 ഇനി വരുന്നുണ്ട്. ഇത് ഡ്രോപ്പ് തറയിൽ വീണാതായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് Asus അവകാശപ്പെടുന്നു. ഇതിൻ്റെ വീഡിയോ ഒക്കെ അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു, തറയിട്ടൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ അൺബോക്സിങ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. റിവ്യൂസ്, വലിയൊരു റിവ്യൂ, ഈ ഫോണിൻ്റെ മുഴുവനായിട്ടുള്ള റിവ്യൂ ഞാൻ അടുത്ത വീഡിയോയിൽ ഇനി വരുന്ന ഒരാഴ്ച യൂസ് ചെയ്തതിന് ശേഷം ഞാൻ ഇടുന്നതായിരിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.